friends, welcome back to our channel. We are Nellu. ഇന്ന് നമ്മൾ പോകുന്നത് ആതിരപ്പള്ളി വാട്ടർഫാൾ കാണാനാണ്. പാലിയക്കര ടോൾ പാസിൽ നിന്നും ടോൾ അടച്ചതിന് ശേഷം ഞങ്ങൾ യാത്ര തുടങ്ങി. അവിടെ നിന്ന് പോകുന്ന വഴിക്ക് ഞങ്ങൾ ഡ്രീം വേൾഡും കണ്ടു. പിന്നെ അങ്ങോട്ട് ഫോറസ്റ്റ് ഏരിയയിലൂടെയുള്ള യാത്രയായിരുന്നു. ഏകദേശം 1 മണിയായപ്പോൾ ഞങ്ങൾ അവിടെ എത്തി. ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കായിരുന്നു. തിരക്കായതിനാൽ കാറ് പാർക്ക് ചെയ്യാൻ ഞങ്ങൾ വളരെയധികം ബുദ്ധിമുട്ടി. ഇതാണ് ഇവിടുത്തെ മെയിൻ എൻട്രൻസ്. ഇതിൽ നമ്മൾ ടിക്കറ്റ് എടുത്തിട്ട് വേണം കയറാൻ. ടിക്കറ്റ് നിരക്ക് 50 രൂപയാണ്. ഞങ്ങൾ ടിക്കറ്റ് എടുത്ത് അകത്തേക്ക് കടന്നു. അകത്തോട്ട് കയറിയപ്പോൾ 2 സൈഡിലും നല്ല മരങ്ങളാണ്. അതുകൊണ്ട് തന്നെ നല്ല തണുപ്പും ഉണ്ടായിരുന്നു. പക്ഷെ പുറത്ത് നല്ല വെയിലുമായിരുന്നു. കുത്തനെയുള്ള കയറ്റവും ഇറക്കവും നിറഞ്ഞതാണ് ഇവിടത്തേക്കുള്ള വഴി. ഏകദേശം അങ്ങകലെ വെള്ളച്ചാട്ടത്തിന്റെ ശബ്ദം കേട്ടു തുടങ്ങി. ഇതിന്റെ അടുത്തായി ചെറിയ ചെറിയ കടകളും ഉണ്ട്. അവിടെ നിന്ന് നോക്കുമ്പോൾ നമുക്ക് വെള്ളം ഒഴുകി വരുന്നതായി കാണാം. ഞങ്ങൾ അതിന്റെ അടുത്തേക്ക് പോയി. ഇപ്പോഴാണ് ആതിരപ്പള്ളി വാട്ടർഫാൾ കാണാൻ പറ്റിയ നല്ല സമയം. കാരണം നല്ല മഴ ആയതുകൊണ്ട് തന്നെ വെള്ളത്തിന്റെ ഫോഴ്സ് കൂടുതലായിരിക്കും. അതുകൊണ്ട് തന്നെ നമുക്ക് നല്ലൊരു വ്യൂ തന്നെയായിരുന്നു. അങ്ങനെ നമ്മൾ മുകളിലത്തെ കാഴ്ചകൾ കണ്ടു. ഇനി നമുക്ക് താഴത്തെ കാഴ്ചകൾ കാണാൻ പോകാം. പോകുന്ന വഴി കുത്തനെയുള്ള കയറ്റവും ഇറക്കവും വലിയ കല്ലുകളും നിറഞ്ഞതായിരുന്നു. അടുത്ത വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ.